വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, കൂട്ടുകാരെ, ഞാൻ സാൻവിക്കി നായർ. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. വായന എന്നത് അറിവിന്റെ ഉറവിടമാണ്. ഒരു വ്യക്തിയുടെ സമഗ്ര വളർച്ചയ്ക്ക് വായനയുടെ പ്രാധാന്യം വളരെ വലുതാണ്. നമ്മൾ വായിക്കുന്ന ഓരോ കഥാപാത്രങ്ങളും നമ്മളായി മാറുമ്പോഴാണ് അത് പൂർണ്ണ വായനയിലേക്ക് എത്തുന്നത്. പുസ്തകങ്ങളും ചങ്ങാതിമാരും ഒരുപോലെയാണെന്ന് പറയാറുണ്ട്. ഒരു നല്ല പുസ്തകം ഒരുവനെ നന്മയുടെ പാതയിലേക്ക് നയിക്കുന്നു. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ഈ വെളിച്ചം കണ്ടുകൊണ്ട് വേണം കുട്ടികൾ വളരാൻ. എന്നാൽ ഇന്ന് വായനയുടെ ശീലം കുറഞ്ഞു വരികയാണ്. അതിനു കാരണം ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനമാണ്. ഇന്റർനെറ്റ് യുഗത്തിൽ സ്മാർട്ട് ഫോണിൽ തലകുമ്പിട്ടിരിക്കുന്ന പുതുതലമുറയാണ് നമ്മൾ കാണുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് കുഞ്ഞുണ്ണി മാഷിന്റെ അർത്ഥവത്തായ വരികൾ ഓർമ്മ വരും. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലേലും വളയും. ഇപ്പോൾ വളഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പുതുതലമുറയെ നിവർത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ദിവസവും വായന ശീലമാക്കുന്നത് വഴി പല ആരോഗ്യ പ്രശ്നങ്ങളെയും നമുക്ക് നേരിടാൻ സാധിക്കുന്നു. വായന നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തും, സമ്മർദ്ദം കുറയ്ക്കും, ഓർമ്മയും ഏകാഗ്രതയും മെച്ചപ്പെടുത്തും, പ്രായാധിക്യം കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കും. എന്നിങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുണ്ട് വായനയ്ക്ക്. ജൂൺ 19 പ്രശസ്ത കേരള ഗ്രന്ഥശാല ഉപജ്ഞാതാവായ PN പണിക്കരുടെ ചരമദിനം നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നു. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. വായന കൊണ്ട് അതിനെ ജ്വലിപ്പിക്കുക എന്ന മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ സ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.